ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാമി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശാത് ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മള് ഏത് അധ്യായം നമ്മളിപ്പോ പഠിക്കുന്നതെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? 7ാമത്തെ അധ്യായം അല്ലേ? ഹരേ കൃഷ്ണ. എന്താണ് 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്? 17 ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി. നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും ആരെങ്കിലും പറയുമോ? എല്ലാവരും ഇപ്പൊ എന്താ വീഡിയോ ഓഫ് ആക്കിയിരിക്കുന്നത്? നേരത്തെ വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നവരൊന്നും ഇപ്പൊ വീഡിയോ ഓൺ ആക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആണ്. ഭഗവാന്റെ വിഷ്ണു 3 രൂപങ്ങൾ ഏത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏത്? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരല്ല? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരല്ല? പിന്നെ ഭഗവാനെ കുറിച്ച് ഒരു കാര്യം പഠിച്ചില്ലേ? ഉപമ. ഭഗവാനായിട്ടുള്ള ഒരു ഉപമ എന്ന് പറഞ്ഞാൽ ആരും ഇല്ല. ഒരു മുത്തില് മാലയോട് ഉപമിച്ച് സൂത്രേ മണികണായ അല്ലെ, അതുപോലെയാണ് ഭഗവാൻ എല്ലായിടത്തും ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? രസോഹം അപ്സുഖവും അതൊക്കെ പഠിച്ചില്ലേ? സൂര്യന്റെയും ചന്ദ്രന്റെയും ഭഗവാൻ ചെയ്യുന്നത് സൂര്യചന്ദ്രന്റെ പ്രകാശം, അഗ്നിയുടെ പ്രകാശത്തെ പോലെ, വെള്ളത്തിലെ രസം പോലെ, ഭൂമിയിലെ ഭഗവാനാണെന്ന്. രസം പോലെ എന്നല്ല, ആ രസം എന്ന് പറയുന്നത് വെള്ളം കുടിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം അല്ലെങ്കിൽ ഒരു സുഖം അല്ലെങ്കിൽ ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. ആ ഭഗവാന്റെ എന്താ വിഭൂതിയാണത്. ഭഗവാൻ തന്നെയാണ് ആ രസമായിട്ട് വരുന്നത്. തീയിലെ ചൂടായും ജീവജാലങ്ങളിലെ ജീവനായും എല്ലാം ഭഗവാൻ കുടികൊള്ളുന്നു. പുരുഷന്റെ സർവ ജീവജാലങ്ങളുടെ ആദ്യ ബീജം ഭഗവാനാണെന്ന്. ഹരേ കൃഷ്ണ. ഹരി ബോൾ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 18ാമത്തെ ശ്ലോകം നോക്കാം. ഉദാരാ സർവ ഏവൈതേ താനി ത്വാത്മൈവ മേ മതം ആസ്ഥിതഃ സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കിയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലോകത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പോ ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? ഈ മഹാത്മാക്കളെല്ലാം തന്നെ ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. ഏത് മഹാത്മാക്കളാണ്? 17ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അല്ലെ? അതായത് ജ്ഞാനസഹിതമായ അറിവോട് കൂടിയുള്ള ശരിയായ ഭഗവാന്റെ സേവനമാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അതിൽ നിരതനായിരിക്കുന്ന ഒരു ഭക്തനാണ് ഇതിൽ വെച്ച് ഉത്തമൻ എന്ന് ഭഗവാൻ 17ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇവിടെ പറയുന്നു, ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല.
എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യം അല്ലെ, ഭഗവത്ഗീതയിൽ ഭഗവാൻ എക്സാക്ട്ലി എന്താണ് പറയുന്നത്, അത് ആരാണോ അത് ഗ്രഹിക്കുന്നത്, അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അപ്പൊ ഭഗവാന്റെ ക്വാളിറ്റീസ് ആ വ്യക്തിയിലും ഉണ്ടാവും അല്ലെ. ഭഗവാനിൽ നിന്ന് അന്യനായി കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയും ഭഗവാനും ഒന്നാണെന്നാണോ? അല്ല, തുല്യരുമല്ല, ഭഗവാനും മുക്തനും ഒന്നുമല്ല. പിന്നെ എന്താണ്? ഭഗവാന്റെ അതേ ഗുണത്തിലേക്ക് അയാൾ വരികയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ക്വാളിറ്റീസ് ആ വ്യക്തിയിൽ കിട്ടുകയാണ് ചെയ്യുന്നത്. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. എന്താണ് നമ്മുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള, സർവോന്നതമായിട്ടുള്ള, പരിപൂർണമായിട്ടുള്ള ആത്യന്തിക ലക്ഷ്യം എന്താണ്? നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാം അല്ലെ. നമ്മള് ഭഗവാന്റെ, അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ എന്താണ് ഒരു ലക്ഷ്യം വെക്കാം? നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട് അല്ലെ. എല്ലാ ദിവസവും നമ്മൾ രാവിലെ ഇറങ്ങി ജോലിക്ക് പോകുന്നുണ്ട്. നമ്മൾ പോകുന്നത് ശരിയാണ്, പക്ഷെ നമ്മൾ എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് തിരിച്ചു വരണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം അല്ലെ, വൈകുന്നേരം ആകുമ്പോഴേക്ക്. അപ്പൊ അതുപോലെ നമുക്കിവിടെ പരിപൂർണമായിട്ടുള്ള ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോ അവിടത്തേക്ക് നിശ്ചയമായും എത്തിച്ചേരും എന്ന് ഭഗവാൻ പറയാണ്. ജ്ഞാനം സ്വല്പം കുറഞ്ഞുപോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പവിത്രീഭവിക്കാതെ വരുന്നില്ല. പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു. ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിൽ, അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് കുറച്ച് ജ്ഞാനം കുറഞ്ഞു പോയത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ നമുക്ക് ഭാവഭക്തിയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞാല് ഈ ജ്ഞാനം എങ്ങനെയാണ് വരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ശ്രീകൃഷ്ണ നാമാദീന ഭവേത്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഇത് ഭക്തരസാമൃത സിന്ധുവിലുള്ള ഒരു ശ്ലോകമാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? അത് ശ്രീകൃഷ്ണ നാമാദി ന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ അല്ലെ. അത് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാവില്ല. നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തുമ്പോൾ സ്വയമേവ സ്ഫുരത്യത, അത് സ്വയമേവ വന്നുകൊള്ളും. ഭഗവാൻ തന്നെയാണ് ആ ജ്ഞാനം നമുക്ക് പകർന്നു തരുന്നത്. അപ്പൊ ജ്ഞാനം കുറഞ്ഞു പോയിട്ടുള്ള ഒരു വ്യക്തി എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ എനിക്ക് ബ്രില്യൻസി കുറവാണ്, എനിക്ക് കൂടുതൽ ശ്ലോകങ്ങൾ പഠിക്കാൻ അറിയില്ല, ബൈഹാർട്ട് പഠിക്കാൻ എനിക്ക് അറിയില്ല, അതുപോലെ വായിച്ചാൽ വേഗത്തിൽ മനസ്സിലാവില്ല, ഇങ്ങനെയൊക്കെയുള്ള ക്വാളിറ്റീസ് ഒക്കെ എനിക്ക് കുറവാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഭഗവാനോട് പ്രേമഭക്തി. അതിനിപ്പം നമുക്ക് ഒരു കുട്ടിയോട് ഒരു അമ്മയ്ക്ക് ഉണ്ടാവുന്ന വാത്സല്യം അവരുടെ ഡിഗ്രി നോക്കിയിട്ടാണോ ഉണ്ടാവുന്നത്? ഒരു ഡിഗ്രി ഇല്ലാത്ത ഒരു അമ്മയ്ക്കും കുട്ടിയോട് വാത്സല്യം ഉണ്ടാവും അല്ലെ. ഒരു എന്താ പറയാ, PhD എടുത്ത ഒരു അമ്മയ്ക്ക് ഉള്ള അതേ വാത്സല്യം 10ാം ക്ലാസ് പാസ്സാവാത്ത ഒരു കുട്ടീന്റെ അമ്മയ്ക്ക് കുട്ടിയോട് ഉണ്ടാവില്ലേ? അപ്പൊ ആ കുട്ടിയോട് ഉണ്ടാവുന്ന ആ സ്നേഹം എന്ന് പറയുന്നത് അതിനെന്തിന്റെ ആവശ്യമില്ല? ജ്ഞാനത്തിന്റെ, ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല. അതുപോലെ ഭഗവാനോട് പ്രേമഭക്തിയിലേക്ക് വരാൻ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? ജ്ഞാനത്തിന്റെ ആവശ്യമില്ല. എന്ത് മാത്രമേ വേണ്ടൂ? ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യം എന്നൊരു വിശ്വാസം മാത്രമേ വേണ്ടൂ. അതിലേക്ക് എത്താൻ നമ്മളെ ആരാണ് സഹായിക്കുക? ഒരു ആധ്യാത്മിക ഗുരുവിനെ, ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മളെ സഹായിക്കാൻ സാധിക്കും. അപ്പൊ ആ ഒരു ക്വാളിറ്റി നമുക്കുണ്ടെങ്കിൽ പിന്നെ എന്താണ്? നമ്മളെ ഇന്ദ്രിയങ്ങളെ ഒക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സ്വയമേവ സ്ഫുരത്യത, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, അത് മെമ്മറി, അതൊക്കെ ഭഗവാൻ എന്താണ്? ദദാമി ബുദ്ധി യോഗം തം, ഭഗവാൻ പറയുന്നുണ്ട് 10ാമത്തെ അധ്യായത്തില്. അപ്പോ നമുക്ക് ഭൗതികമായിട്ട് ഗ്രഹിക്കുന്ന അത്രയും വലിയ ബ്രില്യൻസി പവർ ഒന്നും അല്ല ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. നമുക്ക് എന്ത് വേണം? ഭഗവാനോടൊരു പ്രേമഭക്തിയിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചാൽ ബാക്കിയൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊള്ളും. ബഹൂനാം ജന്മനാമന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭഃ. ഇതും ഒരു ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, പഠിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് പലപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ എസ്പെഷ്യലി നമ്മൾ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ശ്ലോകങ്ങളൊക്കെ നമുക്ക്, ഞാൻ ഈ പറയുന്ന ശ്ലോകങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത് എല്ലാം 108 ഇമ്പോർട്ടന്റ് ശ്ലോകാസിലുള്ള വരുന്നത് കൊണ്ട് മാത്രമല്ല, നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റുന്ന ശ്ലോകങ്ങളെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. പ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഇപ്പോ ഒരുപാട് ബഹൂനാം എന്നാണ് പറയുന്നത്, എണ്ണം പറയുന്നില്ല ഭഗവാൻ. ഒരുപാട് ജന്മങ്ങൾ, ജനന മരണങ്ങൾ, ജന്മനാ മന്ദേ അല്ലെ. അതിന്റെ ശേഷമാണ് ജ്ഞാനിയായിട്ടുള്ള വ്യക്തി അല്ലെ, ഭഗവാനെ കുറിച്ച് തിയറിറ്റിക്കലായിട്ടൊക്കെ പഠിച്ച് പിന്നെയും മരിച്ച് പിന്നെയും ജനിച്ച് പിന്നെയും മരിച്ച് അല്ലെ, ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ വ്യക്തി വാസുദേവ സർവമിതി, ഭഗവാൻ വാസുദേവനാണ് എല്ലാം എന്ന് മനസ്സിലാക്കി. അങ്ങനെയുള്ള മഹാത്മാവ് സുദുർലഭ, വളരെ വിരളമാണ്, വളരെ കുറച്ചാണ്. ദുർലഭ എന്നല്ല പറഞ്ഞ സുദുർലഭ അല്ലെ, അതിനെ ഒരു എംഫസൈസ് ചെയ്യാണ് ചെയ്യുന്നത് ഭഗവാൻ. അതായത് വളരെ
വിചാരിക്കാം. അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം നമ്മളും അതുപോലെ ആയിരിക്കും പൂർവ്വജന്മങ്ങളിലൊക്കെ ജീവിച്ചിട്ടുണ്ടാവുക. ഹരേ കൃഷ്ണ, കേൾക്കാൻ പറ്റുന്നില്ലേ? കുറച്ചു സമയമായി കേട്ടില്ല മാതാജി. കുറെ സമയം കേൾക്കാതിരുന്നോ? എന്തുവരെയാ കേട്ടത്? 2 മിനിറ്റ് മാതാജി, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. ഭക്തിപൂർവ്വം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോകുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നു. ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാം എന്നും ഈ പ്രപഞ്ചം സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാൻ നിന്നും വിഭിന്നമായ ഒന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. അപ്പോ ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് ഈ പ്രപഞ്ചം സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാൻ നിന്ന് വിഭിന്നമായ ഒന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. അതായത് നമ്മൾ ഒരുപാട് ജന്മം എടുത്തിട്ടാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റെ കാരുണ്യാണ് അല്ലെ. ഈ പ്രപഞ്ചം നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജന്മം ഒക്കെ ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാനെ സേവനം ചെയ്യാനുള്ള ബുദ്ധിയും ഭഗവാന്റെ കാരുണ്യമാണ്. അപ്പൊ എല്ലാം എന്താണ്? എല്ലാം ഭഗവാനിൽ നിന്ന്. അഹം സർവസ്യ പ്രഭു അല്ലെ. എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. കാമൈസ്തൈശ്ചൈർഹൃദജ്ഞാനാഃ പ്രപദ്യന്ത്യന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഇപ്പോ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവര് ആരെയാണ് ആശ്രയിക്കുന്നത്? നമ്മൾ നേരത്തെ ഒരു ശ്ലോകത്തിൽ പഠിച്ചു. എന്താണ്? ചതുർവിധ ഭജന്തേമ ജനാസുഹൃദിനോർജുന ആർത്തോ ജിജ്ഞാസുർ അർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. അതിൽ അർത്ഥാർത്ഥി ആരാണ്? ഭൗതികമായ ആഗ്രഹങ്ങളുള്ളയാളാണ് അല്ലെ. ഈ ഒരു ശ്ലോകത്തിന് ഭഗവാൻ എന്താ പറയുന്നത്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി അവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. അപ്പൊ എല്ലാവരും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ള എല്ലാവരും ഭഗവാനെ അല്ല ആശ്രയിക്കുന്നത് അല്ലെ. അതില് ചിലര് മാത്രമാണ്, അതായത് ധ്രുവ രാജാവിനെ പോലെയുള്ള ഭക്തന്മാർ, അതായത് ഭഗവാന്റെ ഭക്തന്മാരാവേണ്ടവർ ആരാണെന്ന് ഭഗവാൻ അറിയാം അല്ലെ. ഭഗവാൻ ഭഗവത്ഗീത 3-ാമത്തെ അധ്യായത്തിൽ 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കർശന. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും ഭൂതം ഭാവി വർത്തമാനം ഒക്കെ അറിയാം. അപ്പൊ ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാനുള്ള ഒരാളിനെ ഭഗവാൻ എന്താണ്, അദ്ദേഹത്തിന് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് ഭഗവാനെ ആശ്രയിക്കാനുള്ള ഒരു ബുദ്ധിയാണ് ഭഗവാൻ കൊടുക്കുക. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഭഗവാനെ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഇല്ല. അല്ലെങ്കിൽ പരമമായ ലക്ഷ്യം, അതായത് അതെന്താണ്? ഭഗവാനാണ് അല്ലെ. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എന്റെ ജീവിതം കൊണ്ടുപോകണം എന്ന് ആഗ്രഹം ഇല്ലാത്തൊരു വ്യക്തി എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാനെ ആഗ്രഹിക്കുന്നില്ല അല്ലെ. അവർക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള ആഗ്രഹങ്ങൾ മാത്രം നിവർത്തിക്കേ വേണ്ടു. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഭഗവാൻ ജ്ഞാനം കൊടുക്കുന്നത്? അന്യദേവന്മാരെ ശരണം പ്രാപിക്കാനുള്ള ബുദ്ധിയാണ് കൊടുക്കുന്നത്. അപ്പൊ ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. നമുക്കറിയാം ഓരോരോ ദേവന്മാർക്കും ഓരോരോ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട് അല്ലെ. നമുക്ക് അയ്യപ്പ സ്വാമിയുടെ അടുത്ത് പോകാൻ കുറെ റൂൾസ് ഉണ്ട്. അതുപോലെ സ്കന്ദൻ അല്ലെ, മുരുകൻ, അവിടെ പോകാനും റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് അവരെ സ്വമേധയാ തന്നെ ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ രണ്ട് വ്യത്യാസം എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കി. 4 കൂട്ടര്, അതിൽ അർത്ഥാർത്ഥി അല്ലെ, ധനം ആഗ്രഹിക്കുന്നവൻ ഭഗവാനെ ആശ്രയിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നു ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. ആ രണ്ടിന്റെ സിറ്റുവേഷൻ എന്താണ് വ്യത്യാസം? ഭഗവാൻ അറിയാം അല്ലെ. ഒരു ഭക്തനാണെങ്കിൽ അത് ഭഗവാന് നേരത്തെ അറിയാം. ഓരോരാളുടെയും ഭൂതം ഭാവി വർത്തമാനം അറിയുന്ന ആളാണ് ഭഗവാൻ. അപ്പൊ ഭക്തിയിലേക്ക് വരണമെന്ന് തീരെ ആഗ്രഹം ഇല്ലാതെ ഇവിടെ ഭൗതികമായിട്ട് സുഖിച്ച് ജീവിക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവർക്ക് അന്യദേവന്മാരെ ആശ്രയിക്കാനാണ് സാധിക്കുള്ളൂ. പക്ഷെ ഗ്രാജുവലി എനിക്ക് പ്രോഗ്രസ് ചെയ്യണം, എനിക്ക് ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി, എന്നാൽ ഇപ്പൊ ഭൗതികമായിട്ട് എല്ലാം വിട്ടു പോയിട്ടുമില്ല, അങ്ങനെയുള്ള ഒരു ഭക്തന് ഭഗവാനെ ആശ്രയിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ കൊടുക്കും. ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യ പ്രകൃതി മായ അത്രത്തോളം ആകർഷിക്കുന്നില്ല. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടി ദേവന്മാരെ ആശ്രയിക്കുന്നു. ശുദ്ധ ഭക്തന്മാർക്ക് അറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭുവാണെന്ന്. കൃഷ്ണനാണ് സർവേശ്വരൻ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനെ അറിയാം അല്ലെ. അങ്ങനെയുള്ളവർക്ക് എന്ത് ആഗ്രഹം ഉണ്ടാവില്ല? ഭൗതികമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല.
യോ യോ യാം യാം തനും ഭക്തഃ ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അവിടെയാണ് വലിയൊരു കുരുക്കം വന്നത് അല്ലെ. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഞാൻ ഭഗവാൻ, അതായത് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട് അല്ലെ. എന്നിട്ടും നമുക്ക് പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ശരണം പ്രാപിക്കാതെ നമ്മൾ അന്യദേവന്മാരെ ആശ്രയിക്കുന്നു. നമ്മളിൽ പലരും, അതായത് നമ്മൾ ഇത്ര വരെ അങ്ങനെ ജീവിച്ചു, അതുപോലെ പലരും ആരെയാണ് ആശ്രയിക്കുന്നത്? മറ്റു ദേവന്മാരെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് അയാളെ അങ്ങനെ ഒരു വിശ്വാസത്തില് മുഴുവൻ ശ്രദ്ധയും ഊന്നി ഭക്തി ചെയ്യാൻ, അതായത് ആ ഒരു മൂർത്തിയിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിലുള്ള ദേവന്മാരെ ആശ്രയിക്കാനുള്ള ബുദ്ധിവിശേഷം അവർക്ക് കൊടുക്കുന്നതും അയാളുടെ വിശ്വാസം അതിൽ ഉറപ്പിക്കുന്നതും ഭഗവാനാണ് എന്ന് പറയാണ് ഇവിടെ. പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്, സർവശക്തനായ ഭഗവാൻ. എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്? ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. പക്ഷേ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ദേവനെയും തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനുമായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവതമാരോടുമുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നത്. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്നേ ഉള്ളൂ. അവർ സ്വതന്ത്രരല്ല. അപ്പോ ജീവാത്മാക്കളും സ്വതന്ത്രരല്ല, ദേവന്മാരും സ്വതന്ത്രരല്ല. പക്ഷേ ഒരു ജീവാത്മാവിനെ ഭഗവാനെ ആശ്രയിക്കാതെ അന്യദേവന്മാരെ ആശ്രയിക്കാനുള്ള ബുദ്ധി അതും ഞാനാണ് നൽകുന്നത് എന്ന് ഭഗവാൻ പറയുമ്പോൾ അത് എന്തിനാണ് അങ്ങനെ നൽകുന്നത്? ഭഗവാന് അറിയാലോ, എല്ലാവരും ഭഗവാന്റെ മക്കളാണ്. അവര് ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് വരാനുള്ള ഒരു സൗകര്യമല്ലേ ഭഗവാൻ ചെയ്തു കൊടുക്കേണ്ടത്. പക്ഷെ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഞാൻ അവര് വിശ്വസിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള ആ ഒരു ദേവനിൽ വിശ്വാസം ഉറപ്പിക്കുന്നത് പോലും ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? അവിടെയും എനിക്ക് പറയാനുള്ളത് ഒരേ ശ്ലോകം തന്നെയാണ്, വേദാഹം സമതീതാനി. കാരണം ഭഗവാൻ അറിയാം ഓരോരോ ആളിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളുടെ തോത് എത്രയാണ്, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അവരുടെ ഉള്ളിൽ അല്ലെ. ഇതൊക്കെ ഭഗവാൻ അറിയാം. അവർക്ക് ഒറ്റലേശം ഭഗവാനെ പ്രാപിക്കണമെന്നോ ആത്യന്തിക ലക്ഷ്യമായിട്ട് ഭഗവാനാണെന്നോ തിരിച്ചറിവില്ലാത്തത് കൊണ്ടും അവർക്ക് ഈ ഭൗതികമായ കാര്യങ്ങളിലാണ് താല്പര്യം എന്നുള്ളത് കൊണ്ടും, അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയ കുട്ടികള്, ഒരു 3 വയസ്സ് 4 വയസ്സ് പ്രായമുള്ള കുട്ടികള് മൊബൈൽ എടുത്തിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്. അവർക്ക് നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം എങ്ങനെ യൂട്യൂബ് ഓപ്പൺ ചെയ്യണം, എങ്ങനെ അതിനകത്ത് എന്താണ് കാർട്ടൂൺ ആയിട്ടുള്ള വീഡിയോസ് എടുക്കണം. ഇതൊക്കെ അവർക്ക് വളരെ മനോഹരമായിട്ട് അറിയാം. അവർക്ക് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. പക്ഷെ അച്ഛനമ്മമാർക്കറിയാം ആ കുട്ടിക്ക് അതിന്റെ ആവശ്യമില്ല എന്നല്ലേ. പക്ഷെ എന്നാലും ഇന്നത്തെ കാലത്ത് നമ്മൾ കാണാം അച്ഛനമ്മമാർ അത് അവർക്ക് കൊടുക്കും, എന്നാലേ അവർ ഭക്ഷണം കഴിക്കുള്ളൂ. അതൊരു ബാഡ് ഹാബിറ്റ് ആണ് ഡെവലപ്പ് ചെയ്യുന്നതെങ്കിൽ പോലും അവർക്ക് ആ ആഗ്രഹത്തിൽ നിന്ന് അവരെ പുറത്തു കടത്താൻ അച്ഛനമ്മമാര് തയ്യാറാവാറില്ല. അതുപോലെ ഇത് ഭഗവാനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, നമുക്ക് വേണ്ടാത്തതാണ്, എങ്കിലും നമ്മുടെ ഡിസയർ അത്രയും കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാൻ ഒന്ന് വഴങ്ങിത്തരുന്നത്. എങ്ങനെയാണോ നമ്മുടെ അച്ഛനമ്മമാര് നമ്മുടെ എന്താ പറയാ നന്മയല്ല നമ്മൾ ചെയ്തതെങ്കിൽ പോലും ആ ഇഷ്ടത്തിന് വഴങ്ങിത്തരുന്നത്, അതുപോലെ ഭഗവാന്റെ അടുത്തേക്ക് വരലാണ് ഒരു ജീവാത്മാവിന്റെ പരമമായ ലക്ഷ്യമെങ്കിലും ജീവാത്മാവിന് ഒട്ടും തന്നെ അതിന് ആഗ്രഹമില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ പോലും ആഗ്രഹമില്ല. അങ്ങനെയുള്ള ജീവാത്മാവിനെ വഴിതെറ്റിച്ച്, അതായത് മറ്റൊരു ദേവനെ ഏൽപ്പിക്കുന്നത്, ആ ഒരു ദേവനിൽ വിശ്വാസം ഉറപ്പിച്ച് അവിടെ പ്രാർത്ഥിക്കാനുള്ള ഒരു ബുദ്ധിവിശേഷം നൽകുന്നതും ഭഗവാനാണ്. സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തഥഃ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. അതാണ് ഇപ്പൊ ഭഗവാൻ പറയാണ്. അതായത് അങ്ങനെ ഒരു ദേവനിൽ നമ്മൾ വിശ്വാസം ഉറപ്പിച്ച് എന്തിനാണ് അത് ചെയ്യുന്നത്? ഒരിക്കലും പരമലക്ഷ്യമായിട്ടുള്ള മുക്തിയോ അല്ലെങ്കിൽ ഈ ഭൗതികമായ എല്ലാറ്റിനോടുള്ള വിരക്തിയോ ഇതൊന്നുമല്ല ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അല്ലെ. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഭൗതികമായ എന്തൊക്കെയോ ആയിരിക്കും. അപ്പൊ അത് അവർക്ക് വേഗത്തിൽ ലഭിക്കും. ഈ അന്യദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേഗത്തിൽ ലഭിക്കും. പക്ഷെ അത് എങ്ങനെയാ ഭഗവാൻ കൊടുക്കുന്നത്? ഭഗവാനാണ് അത് കൊടുക്കുന്നതെന്നാണ് ഭഗവാൻ പറയുന്നത്. ആ വ്യക്തിയുടെ വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് ആ വ്യക്തിയുടെ, അതായത് നമ്മൾ പറയും ഒരു ഇൻസ്ട്രുമെന്റ് ആക്കിക്കൊണ്ട്, ദേവനെ ഒരു ഇൻസ്ട്രുമെന്റ് ആക്കിക്കൊണ്ട്
ഭഗവാൻ നേരിട്ടല്ല കൊടുക്കുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ കൊടുക്കാണ്. ഭഗവാൻ ഏൽപ്പിക്കുകയാണ്. അതായത് ഇപ്പോ ഒരാളിന്റെ കയ്യിൽ കൊടുത്തയക്കുക, ഇത് എന്റെ കുട്ടിക്ക് കൊടുത്തേ എന്ന് പറഞ്ഞ് നമ്മൾക്ക് കൊടുത്തയക്കുന്നത് പോലെ ഒരു ദേവനെ ഒരു ഇൻസ്ട്രുമെന്റ് ആക്കിക്കൊണ്ട് ആ വ്യക്തിയുടെ ആഗ്രഹം നിറവേറ്റാൻ സാധിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മള് അന്യദേവന്മാരെ ആശ്രയിച്ചാലും നമുക്ക് ആരിൽ നിന്നാണ് എല്ലാം കിട്ടുന്നത്? ആത്യന്തികമായിട്ട് കിട്ടുന്നത് ഭഗവാനിൽ നിന്നാണ്. പക്ഷെ എന്താണ്, അതൊരു ഇൻഡയറക്റ്റ് മെത്തേഡ് ആണെന്ന് മാത്രം. നമ്മൾ ഭഗവാനെ ആശ്രയിച്ചാൽ എന്താണ്, ഭഗവാൻ ഭൗതിക ഐശ്വര്യവും തരും, മുക്തിയും തരും, ഭക്തിയും തരും. പക്ഷെ നമ്മൾ അന്യദേവന്മാരെ ആശ്രയിച്ചാൽ എന്താണ്, നമുക്ക് ക്ഷണികമായിട്ടുള്ള ഭൗതിക സുഖങ്ങൾ മാത്രം. അത് എത്ര നിമിഷ നേരത്തേക്ക് അതിന്റെ സുഖം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ വളരെ ക്ഷണികമായിട്ടുള്ള ഭൗതിക ഐശ്വര്യങ്ങൾ മാത്രമേ മറ്റു ദേവന്മാർക്ക് നമ്മൾക്ക് തരാൻ സാധിക്കുള്ളൂ. അത് തരുന്നതും ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ തരുമ്പോ ആ ഒരു ദേവനിലൂടെ തരുമ്പോ നമുക്ക് എന്ത് കിട്ടില്ല? മുക്തിയും ഭക്തിയും കിട്ടില്ല അല്ലെ? നമുക്ക് ഈ ഭൗതികമായ ഐശ്വര്യം മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കുന്നതും കിട്ടും, ഭക്തിയും കിട്ടും, മുക്തി എല്ലാം കിട്ടും അല്ലെ? ഓൾ ഇൻ വൺ പാക്കേജ് എന്നത് ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ. പക്ഷെ അന്യദേവന്മാരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സാധിക്കും. ഭഗവാന്റെ അനുവാദം ഇല്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനാവില്ല. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെ പോലെ ഫലകാംക്ഷികളായി ദേവന്മാരെ സേവിക്കുന്നു. ജീവാത്മാക്കൾ തങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിക്കുകയും കൃഷ്ണൻ നേരിട്ട് അവ സഫലീകരിക്കാതെയും വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നേരിട്ട് ഭഗവാൻ തരില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നു ഇവിടെ. അന്ധവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി. മാമപി മദ്ഭക്താം യാന്തി മാമപി. അവിടെ കംപ്ലീറ്റ് അല്ല അത്. അന്ധവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ അതുകൊണ്ട് ഇവിടെ ഭഗവാൻ അവരെ മൂഢന്മാരെന്ന് വിളിക്കുകയാണ് അല്ലെ? ഈ അന്യദേവന്മാരെ ആശ്രയിക്കുന്നവരെ മൂഢന്മാരെന്നാണ് ഭഗവാൻ വിളിക്കുന്നത്. അപ്പോ എന്താണ് ഇതിന്റെ, നമ്മൾ ഈ 3 ശ്ലോകങ്ങളിലായിട്ട് നമ്മൾ എന്ത് പഠിച്ചു? ഭഗവാൻ പറയുന്നു മറ്റൊരു ദേവനെ ആശ്രയിക്കുന്നവർക്ക് അതിനുള്ള വിശ്വാസം കൊടുക്കുന്നത് ഞാനാണ്. പിന്നെ ആ ദേവന്മാരെ ആശ്രയിച്ച് അവർ എന്തെങ്കിലും ഭൗതികമായി ആഗ്രഹിക്കുമ്പോ അവർക്ക് ആ ഭൗതികമായ ആഗ്രഹം സഫലീകരിക്കുന്നതും ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനിയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ് മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമുക്ക് എല്ലാം കിട്ടരുന്നത് ഭഗവാനാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ നമ്മള് ഇൻഡയറക്റ്റ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യണം അല്ലെ? നമ്മളെ സമയം പാഴാക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അതേ സമയം നമ്മൾ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാം നമ്മൾ അർഹിക്കാത്തത് നമുക്ക് ഒരിക്കലും ഭഗവാൻ തരില്ല അല്ലെ? ഏത് ദേവന്മാരിലൂടെ ആയാലും തരില്ല. അർഹിക്കുന്നതാണെങ്കിൽ നമുക്ക് ഭഗവാൻ തന്നിരിക്കും. പിന്നെ ആ തന്നതിന്റെ പുറമെ, അതായത് അതിന്റെ കൂടെ അതിനോടുള്ള വിരക്തിയും അത് കഴിഞ്ഞ് മുക്തിയും അത് കഴിഞ്ഞ് ഭക്തിയും ഭഗവാൻ തരും. അപ്പൊ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ് റിസൾട്ട് വരുന്നത്? അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും എത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. അപ്പൊ എന്താണ് നമ്മള് പറയുമ്പോ അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേപരം ഇപ്രയാതി സമദ്ഭാവം യാതിനാസ്യത്ര സംശയഃ യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേപരം തം തമേവ ഇതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ഇത് അടുത്ത അധ്യായത്തിൽ പഠിക്കാനുള്ള ശ്ലോകമാണ്. അപ്പൊ അതിലെന്താ പറയുന്നത്? നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് മരണസമയത്ത്, അപ്പോൾ നമ്മൾ അതായിട്ട് ഭവിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ അന്യദേവന്മാരെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണ് നമ്മുടെ ഉള്ളിൽ ആ ദേവന്മാരോടുള്ള ഒരു ആസക്തി അല്ലെങ്കിൽ ഒരു ഇഷ്ടമാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾക്ക് എവിടെയാണ് തിരിച്ചു പോകാൻ പറ്റുക? മരണശേഷം നമ്മൾ ആ ദേവന്മാരിയ്ക്കുന്ന ധാമങ്ങളിലാണ് എത്തുന്നത്. അവരുടെ എവിടെയാണ് ദേവന്മാരിയ്ക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിനുള്ളിൽ തന്നെയുള്ള സ്വർഗീയ ഗ്രഹത്തിലാണ് അല്ലെ? സ്വർഗീയമായിട്ടുള്ള ഉയർന്ന ഗ്രഹത്തിലാണ് ദേവന്മാരൊക്കെ ഉള്ളത്. അപ്പൊ അവരാരും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തു പോയവരല്ല. എല്ലാവരും ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളവരും ആയുസ്സുള്ളവരുമാണ്. അതായത് അവർക്കും മരണമുണ്ട്, ജനന മരണം അവർക്കും ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ദേവന്മാരുടെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ ഗുണം ഉണ്ടാവുക? നമുക്ക് വീണ്ടും തിരിച്ചിങ്ങി വരേണ്ടി വരും അല്ലെ? നമ്മള് കുറച്ചു കാലം അവിടെ ഇരിക്കും അല്ലെ? കുറച്ച് ആയുസ് കൂടുതലായിരിക്കും അവിടെ നമുക്ക്. പക്ഷെ വീണ്ടും തിരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ
വന്നിരിക്കും. ഇതെന്താണ്? ദുഃഖാലയം അശാശ്വതം അല്ലെ? ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. അവരെ അതെവിടെയാണിത്? അത് പരവ്യോമമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? പരവ്യോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പുറത്താണത്. അത് ഭഗവാന്റെ വൈകുണ്ഠധാമങ്ങളാണ്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരെ ഭഗവാന്റെ ധാമത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അന്യദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? പിന്നെയും ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കണം അല്ലെ? നമുക്ക് ഒരു ഗുണം, ഒരു പ്രോഗ്രസ് അല്ലാതെ തരുന്നത്. അത് വീണ്ടും തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഒരു ശാശ്വതമായ ഒരു സൊല്യൂഷൻ ആകുന്നില്ല അത്. ഇനിയും നമ്മൾ ഇതുപോലെ തിരിച്ചിവിടെ വന്ന് ഇവിടെയുള്ള എല്ലാ കഷ്ടവും ബുദ്ധിമുട്ടും ഒക്കെ സഹിച്ച് ജീവിക്കേണ്ടിയിരിക്കുന്നു. സൂര്യോപാസന ചെയ്യുന്നവർ സൗരമണ്ഡലത്തിലും ചന്ദ്രോപാസകർ ചന്ദ്രമണ്ഡലത്തിലും എത്തുന്നത് പോലെ ഇന്ദ്രനെയോ മറ്റേതെങ്കിലും ദേവന്മാരെയോ ആരാധിക്കുന്നവരും അതത് ദേവന്മാരുടെ ഗ്രഹങ്ങൾ പോകും. കൃഷ്ണഭക്തന്മാർ അത്യുത്കൃഷ്ടമായ ഭഗവദ്ധാമത്തിലേക്കും ചെന്നു ചേരുമെന്ന് ഇവിടെ വ്യക്തമാക്കും. കൃഷ്ണഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാൻ എല്ലാം കൊടുക്കുകയാണ് അല്ലെ? ഭഗവാനെ ആശ്രയിക്കുന്ന, ഭഗവാനെ ബോധ്യമുള്ളവർക്ക് മാത്രമേ അതിനുള്ള ബുദ്ധിയും ഭഗവാൻ കൊടുക്കുന്നുള്ളൂ. അല്ലാണ്ട് നമുക്ക് ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കാതെ ഈ ഭൗതിക ലോകത്ത് സുഖമായി ഇരിക്കാൻ എന്തെങ്കിലും നേട്ടം വേണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവരെ അവർ വിശ്വസിക്കുന്ന ദേവന്മാരിൽ അവരുടെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ അവർക്ക് എന്താണ്? അവർ ഡിലേ ആവുകയാണ് ചെയ്യുന്നത് ഭഗവാന്റെ അടുത്ത് എത്താനും. കാരണം അവർക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരം ഭാവമജാനന്ദോ മമാഭ്യമനുത്തമം. പരമവ്യോമത്തിലേക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നെന്നും പിന്നീടാണ് വ്യക്തിയായത്. അതായത് ഭഗവാൻ പണ്ട് രൂപമില്ലാത്ത ആളായിരുന്നു, പരബ്രഹ്മമായിരുന്നു. ഇപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഒരു രൂപം എടുത്തിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിനെ ഭഗവാൻ എന്താ വിളിക്കുന്നത്? മൂഢൻ എന്ന് വിളിക്കുന്നു അല്ലെ? അങ്ങനെയുള്ള ബുദ്ധി, മന്ദബുദ്ധി, അതായത് എന്നെ മനസ്സിലാക്കാതെ മന്ദബുദ്ധികൾ, അവര് മൂഢന്മാരാണ്, മന്ദബുദ്ധികളാണ്. ഭഗവാനെ അവർക്ക് മനസ്സിലാകുന്നില്ല. ഭഗവാൻ എന്താണ്? ഭഗവാന് ശരിക്കും ഭഗവാന്റെ അതീന്ദ്രിയ രൂപമാണ് അല്ലെ? ശാശ്വതമായ രൂപത്തിലാണ് ഭഗവാൻ ഉള്ളത്. ഭഗവാൻ ഒരിക്കലും രൂപം ഇല്ലാതാവുന്നില്ല. ഭഗവാൻ ഒരു മനുഷ്യരൂപത്തിൽ ഇവിടെ വന്നാലും ഭഗവാൻ ആ മനുഷ്യന്റെ രൂപം ആയിരിക്കുന്ന ഭഗവാൻ എന്താണ്? അതും സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹമാണ്. ഭഗവാന്റെ ഏത് രൂപവും ഭഗവാന്റെ സത്ത് ചിത്ത് ആനന്ദമായിട്ടുള്ള രൂപമാണ്. അത് ഭഗവാൻ ഒരു വരാഹ അവതാരത്തിൽ ഒരു പന്നിയുടെ രൂപം എടുത്താലും, ഒരു ആമയുടെ അല്ലെ, ആമയുടെ രൂപം എടുത്താലും, പിന്നെ എന്തൊക്കെ രൂപം ഭഗവാൻ എടുത്താലും, മത്സ്യാവതാരം, അങ്ങനെ ഒരുപാട് അവതാരങ്ങൾ ഭഗവാൻ എടുത്തു. ഏത് അവതാരം ഭഗവാൻ എടുത്താലും ആ അവതാരത്തിൽ ഭഗവാൻ എടുക്കുന്ന ശരീരം എന്താണ്? അത് അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്, സത്ത് ചിത്ത് ആനന്ദമായിട്ടുള്ള രൂപമാണ്. അല്ലാണ്ട് സാധാരണ ഒരു മത്സ്യം അല്ല ഭഗവാൻ മത്സ്യാവതാരം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ ഒരു കൂർമ്മം അല്ലെങ്കിൽ ആമ, അതല്ല ഭഗവാന്റെ ആമയുടെ രൂപത്തിലുള്ള അവതാരം പറയുന്നത്. അത് ഭഗവാന്റെ എല്ലാം, അതായത് ഏത് ശരീരത്തിൽ ഭഗവാൻ വന്നു ആ ശരീരം ഒക്കെ എന്താണ്? അതീന്ദ്രിയം, സത്ത് ചിത്ത് ആനന്ദമാണ്. പക്ഷേ സാധാരണ മനുഷ്യർ അത് മനസ്സിലാക്കാതെ അങ്ങനെയുള്ള ആളുകളെ മന്ദബുദ്ധികൾ എന്ന് പറയുന്നു. ഇങ്ങനെയുള്ളവരെ ഭഗവാന് രൂപമില്ലായിരുന്നു, ഇപ്പൊ ഒരു രൂപം എടുത്ത് വന്നിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനി അല്ലെ, നമുക്ക് ജ്ഞാനം കുറവാണ്, അങ്ങനെയുള്ള നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ് അല്ലെ? എനിക്ക് 2 PhD ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് 2 PG ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കും. പക്ഷെ നമുക്ക് എന്തറിയില്ല, ഭഗവാനെ കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ല എങ്കിൽ നമ്മള് അല്പജ്ഞാനികൾ മാത്രമാണ്. ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. മൂഢരായ അവ്യക്തിഗത ബ്രഹ്മവാദികൾ ഭഗവാൻ വ്യക്തിഗതനല്ലെന്ന് സിദ്ധാന്തിക്കുന്നു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവനെ അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാവും. പരമസത്യമായ ഭഗവാൻ കൃഷ്ണൻ സാകാരനാണ്, വ്യക്തിയുമാണ് എന്നിവിടെ വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരു വ്യക്തിയാണ്, എനിക്കൊരു രൂപമുണ്ടെന്ന് ഭഗവാൻ വ്യക്തമായിട്ട് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നു എന്ന് ശ്രീല പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് ഒരിക്കലും ഭഗവാൻ അവ്യക്തിഗത ബ്രഹ്മമല്ല, ഭഗവാന് എപ്പോഴും ഒരു രൂപമുണ്ട്. ഭഗവാൻ എടുക്കുന്ന രൂപമൊക്കെ ഭഗവാന്റെ സത്യചിത്ത ആനന്ദമായിട്ടുള്ള രൂപം തന്നെയാണ്. ഒരിക്കലും രൂപമില്ലാത്ത ഒരാളല്ല ഭഗവാൻ. ഇനി ഭഗവാൻ ഒരു വലിയ സീക്രട്ട് പറയാണ് ഇവിടെ. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമചമവ്യയം. ചിലര് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങൾ വെറുതെ ചെയ്യല്ലേ ഈ ഭക്തിയൊക്കെ, ഭഗവാൻ ഉണ്ടെങ്കിൽ എന്നാ ഒന്ന് കാണിച്ചതാ എന്ന് അല്ലെ?
ഞങ്ങൾക്ക് കാണുന്നില്ലല്ലോ ഭഗവാൻ, നിങ്ങൾക്ക് കാണുന്ന ഭഗവാനെ ഞങ്ങൾക്ക് കാണുന്നില്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ ചിലർ ചോദിക്കും. ഇതിന് ഭഗവാൻ പറയുന്ന ഉത്തരം തന്നെയാണിത്. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാൻ എന്നവർ അറിയുന്നതുമില്ല. അപ്പൊ എന്താണ് അതിന്റെ ഉത്തരം? ഭഗവാൻ എല്ലാവർക്കും പ്രകാശിതനാവില്ല. ഭഗവാനെ കാണാൻ എല്ലാവർക്കും പറ്റില്ല. ആർക്കൊക്കെ കാണാൻ പറ്റാത്തത്? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അങ്ങനെയുള്ള ആളുടെ മുന്നില് നമുക്ക് വാദിച്ച് ജയിക്കാൻ പറ്റില്ല. എന്റെ ഭഗവാൻ ഇവിടെ ഞാൻ ഇപ്പൊ പ്രത്യക്ഷമാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ നമുക്ക് ആരോടും പറയാൻ പറ്റുമോ? ഭഗവാൻ പ്രകാശിതമാവില്ല. അവർക്ക് ബുദ്ധിയില്ല, അവർ മൂഢന്മാരാണ്, അവർക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ല. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ പ്രത്യക്ഷനാവില്ല. ആരാണ് മറച്ചു പിടിക്കുന്നത് ഭഗവാനെ? യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. അതുകൊണ്ട് അവർക്ക് കാണാൻ സാധിക്കില്ല. ഭഗവാൻ പരമാത്മാവായിട്ട് അവരുടെ ഉള്ളിലും ഉണ്ട് അല്ലെ? പക്ഷെ എന്നിരുന്നാലും യോഗമായ അവർക്ക് ഭഗവാനെ വിസിബിൾ ആക്കി കൊടുക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. അത് എന്താ ഭഗവാന്റെ ഡ്യൂട്ടി? ഭഗവാൻ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ് യോഗമായി ചെയ്യുന്നത് അല്ലെ? ഭഗവാനാണ് ഇവിടെ പറയുന്നത്, യോഗമായി അല്ല പറയുന്നത്. ഞാൻ കാണിച്ചു കൊടുക്കൂല, ഭഗവാൻ എന്നോട് പറഞ്ഞാലേ ഞാൻ കാണിച്ചു കൊടുക്കുള്ളൂ, യോഗമായി അല്ല. ഇവിടെ ഭഗവാനാ പറയുന്നത് ഞാൻ അവർക്ക് പ്രത്യക്ഷമാക്കൂല. കാരണം യോഗമായ അവരെ എന്നിൽ നിന്ന് അവരിൽ നിന്ന് എന്നെ മറച്ചു പിടിക്കുന്നു. അതായത് എന്നിൽ നിന്ന് അവരെയല്ല, അവരിൽ നിന്ന് എന്നെ മറച്ചു പിടിക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് എന്നെ കാണാൻ സാധിക്കില്ല. ഭഗവാൻ എല്ലാവരെയും കാണാം, പക്ഷെ ഭഗവാന്റെ ഭക്തി ഇല്ലാത്ത ആളുകൾക്ക് ഭഗവാനെ കാണാനുള്ള കഴിവുണ്ടാവില്ല. അത് യോഗമായ മറച്ചു പിടിക്കുന്നു പറയുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാൻ എന്നവർ അറിയുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ അജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനനമില്ലാത്തവനാണ് അല്ലെ? അവ്യയം എന്ന് പറഞ്ഞാലോ വ്യയമില്ലാത്തത്, ചുതിയില്ലാത്തത് അല്ലെ? കുറഞ്ഞു പോ ഭഗവാൻ ഒട്ടും ഇല്ലാതെ, അതായത് ശോഷിച്ചു പോകുന്നില്ല, ഭഗവാൻ ഇല്ലാതെ ആയി പോകുന്നില്ല. അപ്പൊ അങ്ങനെ അജനും അവ്യയനുമാണ്, ഒരിക്കലും നശിക്കാത്തതും ഒരിക്കലും ജനിക്കാത്തവനുമാണ് ഞാൻ എന്നുള്ള സത്യം ആർക്കറിയാൻ സാധിക്കില്ല? മൂഢരായിട്ടുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കില്ല എന്ന് പറയുന്നു. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഭക്തി ഇല്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല. പരമാനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചുവെച്ചു. ബ്രഹ്മജ്യോതിസാകുന്ന അന്തരംഗ ശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതികൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പൊ ഭക്തന്മാർക്ക്, ഭഗവാനോട് ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കാണാനുള്ള കഴിവുണ്ടാവില്ല. കാരണം ഭഗവാൻ പ്രകാശിതമാവില്ല അവർക്ക് തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം മഹാഭാരത കാലഘട്ടത്തിലാണ് ഭഗവാൻ ദ്വാപരയുഗത്തില് ഇവിടെ വന്നിട്ടുള്ളത് അല്ലെ? ആ സമയത്ത് പോലും എല്ലാവർക്കും ഭഗവാനെ മനസ്സിലായിട്ടില്ല അല്ലെ? ദുര്യോധനാദികളുടെ അടുത്തൊക്കെ ഭഗവാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്കൊന്നും ഭഗവാനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിവിശേഷം ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ സ്തുതിക്കുന്നത് നമ്മൾക്കറിയാം, ഭീഷ്മസ്തുതി, കുന്തി സ്തുതി അല്ലെ? ഇവർക്കൊക്കെ എന്താണ്? ഭഗവാനെ അറിയാമായിരുന്നു. അവർ അതിനനുസരിച്ച് തന്നെയാണ് ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഭക്തന്മാർക്ക് ഭഗവാനെ മനസ്സിലാകുന്നുണ്ടായിരുന്നു, പക്ഷെ അഭക്തന്മാർക്ക് ഭഗവാനെ ഭഗവാൻ കൂടെ തന്നെ നടന്നാൽ പോലും അവർക്ക് എന്താണ്? ഭഗവാനാണെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഇതാണ് ഞാൻ കുറെ പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്ത ശ്ലോകം അല്ലെ? ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരില്ല അല്ലെ? അനേക കോടി വർഷങ്ങൾക്ക് മുൻപ് വിവസാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് കൃഷ്ണൻ ഓർക്കുന്നുണ്ടെന്ന് നാം 4-ാം അധ്യായത്തിൽ നിന്നറിയാം. പരമാത്മ രൂപേണ സർവ്വഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാം. കോടാനുകോടി മനുഷ്യരിൽ കുറച്ചു പേരെ ജീവിതത്തിൽ പരിപൂർണതയ്ക്ക് വേണ്ടി എത്തിക്കാറുള്ളൂ. അങ്ങനെ പരിപൂർണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണാബോധം ഇല്ലെന്നിരിക്കിൽ കൃഷ്ണനെ പരമപുരുഷനായി അറിയാൻ കഴിയാതെ വരും. ഇപ്പോ നമുക്ക് ഭഗവാനെ അറിയണമെങ്കിൽ ഭഗവാൻ പറയുന്നു, എനിക്കെല്ലാവരെയും അറിയാം അല്ലെ? ഭൂതം, ഭാവി, വർത്തമാനം ഒക്കെ എനിക്ക് എല്ലാ ജീവാത്മാവിന്റെ അറിയാം, പക്ഷെ എന്നെ ആർക്കും അറിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ? ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാബോധം ഇല്ല എങ്കിൽ ഭഗവാനെ പരമപുരുഷനായി ആർക്കും അറിയാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പ്രഭുവാദം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇച്ഛാദ്വേഷ സമുദ്ധ്യേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേയാന്തി പരന്തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതലേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പോ നമ്മൾ ജനിക്കുമ്പോഴേ തൊട്ടേ ഇതും കൊണ്ടാ വരുന്നത് ഇവിടെ. അതായത് ഇച്ഛാദ്വേഷ സമുദ്വേന ദ്വന്ദ്വമോഹേന ഭാരത. അതായത് എല്ലാരും ഈ ഭൂമിയിലേക്ക് വരുന്നത് എന്താണ്?
രാഗദ്വേഷങ്ങൾ അല്ലെ, ഇഷ്ടവും അനിഷ്ടങ്ങളും കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വ്യാമോഹിതരായിട്ട് ഭഗവാനെ ഓർക്കാൻ കഴിയാതായി പോകുന്നത്. നമുക്ക് ഭഗവാനെ മറന്നു പോവാൻ കാരണം നമ്മൾ ഇതും കൊണ്ടേ വരികയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്ക് സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ സ്ഥൂല ശരീരം നമ്മളിവിടെ കത്തിച്ച് കളയോ ഭൂമിയിൽ കുഴിച്ചിടുവോ എന്തെങ്കിലും ചെയ്യും അല്ലെ. അത് ഈ ഭൂമിയിലെ 5 ഘടകങ്ങളുമായിട്ട് വന്നിട്ടുള്ളതാണ്. ആ 5 ഘടകങ്ങളിലേക്ക് അത് ലയിച്ചു ചേരും. പക്ഷേ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അതെന്താണ്? അത് ജീവാത്മാവിന്റെ കൂടെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള സൂക്ഷ്മ ശരീരം അതിനകത്ത് നിന്നുണ്ടാവുന്നതാണ് ഈ രാഗദ്വേഷങ്ങൾ അല്ലെ. അത് നമ്മുടെ കാലാകാലങ്ങളായിട്ട് നമ്മൾ ചെയ്ത നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങൾക്ക് അനുസരിച്ച് അതിൽ എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. അത് നമ്മള് സെറ്റ് ചെയ്ത് ഒരു എന്താ പറയാ USB അല്ലെ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം അതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെയാണ്, ഒരു ഡിവൈസിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെയാണ് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളിലൊക്കെ ഉള്ള പ്രവൃത്തികളും കർമ്മങ്ങളും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഈ സൂക്ഷ്മ ശരീരത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് അല്ലെ. അത് അടുത്ത ശരീരം വരുമ്പോൾ അത് അതിലും ആ ഒരു പ്രോഗ്രാം അതിലും റൺ ചെയ്യും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തേക്ക് വരുന്നത്. അപ്പൊ നമ്മൾ വ്യാമോഹിതരായിക്കൊണ്ടാണ് ഇവിടെ വരുന്നത്. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈശ്വാലു ആവുകയും ചെയ്യും. ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്. അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ എല്ലാവരും ഈ ദ്വന്ദ്വമോഹത്തോടു കൂടിയാണ് ഈ ഭൗതിക ലോകത്ത് അവതരിക്കുന്നത് എന്നാണ് പറയുന്നത്. അവതരിക്കല്ല, നമ്മള് ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവാത്മാക്കളുടേത് ജനനവും ഭഗവാന്റേത് അവതാരവുമാണ്. അപ്പൊ ജീവാത്മാക്കളൊക്കെ ഈ രാഗദ്വേഷങ്ങളോട് കൂടിയാണ് ഭൂമിയിലേക്ക് വരുന്നത്. യേശാം ദ്വന്ദ്വഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തി മാം ദൃഢവ്രതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുമ്പോൾ നമ്മൾ മുജ്ജന്മത്തിലും ഈ ജന്മത്തിലും ഒക്കെ പുണ്യപ്രവൃത്തി, അതായത് ഭഗവാന്റെ സേവനം ചെയ്യണം. എന്നാലും മാത്രം, അല്ലാണ്ട് നമ്മള് വേറെ എന്തെങ്കിലും പുണ്യപ്രവൃത്തി ചെയ്തിട്ട് കാര്യമില്ല. ഭഗവാന്റെ എന്തെങ്കിലും ഒരു സേവനം അതൊരു പുണ്യപ്രവൃത്തിയായിട്ടും വരും അല്ലെ. നമ്മള് ഭഗവാന് വിശ്വാസം ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ എന്താണത്? പുണ്യപ്രവൃത്തിയാണ്. നമ്മൾ അറിയാതെ ചെയ്യുന്നത് അല്ലെ. നമ്മളിപ്പോ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഡിവോഷണൽ സർവീസ് ആയി മാറും, അറിയാതെ ചെയ്യുന്നത് പുണ്യപ്രവൃത്തിയായിട്ട് വരും. ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ളവരെ അവരുടെ പാപഫലങ്ങളൊക്കെ ഇല്ലാതെയാക്കിയിട്ട് അല്ലെ, അങ്ങനെ സംഭവിച്ചതിന് ശേഷം എന്ത് സംഭവിക്കുന്നു? ഈ ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങളെ അതിക്രമിച്ചു പോരാൻ പ്രയാസമാണ്. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം 5:5-2 നിർദ്ദേശിക്കുന്നു. മൂലസ്വരൂപമായ ഭഗവത് ദാസ്യാവസ്ഥയെ മറയ്ക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിയമലംഘനമെന്ന് അവ്യക്തിഗതവാദികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവതം 5:5-2 പറയുന്നു നമ്മൾ ഭക്തന്മാർക്ക് സേവനം ചെയ്യണം. ഭക്തന്മാരെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാൻ ചെയ്ത സേവനത്തെക്കാൾ വലിയ സേവനമാണ്. നമ്മള് ഇത് നമുക്ക് ഇതെന്താ പറയാ, നമ്മൾ അജ്ഞാന സുകൃതി എന്നൊക്കെ പറയില്ലേ, നമ്മൾക്ക് അറിയാതെ വരുന്ന ഒരു സുകൃതം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെയാണ് ഇതിലിപ്പം നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ല, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് 2 ഭഗവാന്റെ ഭക്തന്മാർ അല്ലെങ്കിൽ ഒരു ഭക്തനോ എത്രയോ ആവട്ടെ വരികയാണ്. അവർക്ക് നമ്മൾ ഒരു സാധാരണ മനുഷ്യർക്ക് ചെയ്യുന്നത് പോലത്തെ ഒരു സേവനം നമ്മൾ ചെയ്യാന്ന് വിചാരിക്കാം. അത് ഭഗവാന്റെ ഭക്തനാണ്, നമുക്കതറിയില്ല, അവർ ഭക്തനാണെന്ന് അറിയില്ല. അപ്പൊ നമ്മള് അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സേവനം നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് അജ്ഞാത സുഹൃതാണ്. നമുക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് വന്നിട്ടോ അല്ലെങ്കിൽ ഭക്തി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടോ ചെയ്യുന്നതായിരിക്കില്ല. അതൊക്കെ നമ്മുടെ പുണ്യം. അതാണ് നമ്മുടെ ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്നൊക്കെ നമ്മളെ അകറ്റാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ചില നമ്മൾ പോലും അറിയാത്ത ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ അതൊക്കെയാണ്. അങ്ങനെയാണ് നമുക്ക് ഭക്തിയിലേക്ക് നമ്മൾ അറിയാതെ വരും ചിലപ്പോ. അത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അറിയാതെ ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനം ചെയ്യുക, ഭഗവാൻ എന്തെങ്കിലും സേവനം ചെയ്യുക, ഇതൊക്കെ നമ്മള് വിശ്വാസത്തോടു കൂടിയോ പിന്നെ ആഗ്രഹത്തോടു കൂടിയോ ഒന്നും അല്ലെങ്കിലും അതിനും അതിൻ്റെതായ ഒരു റിസൾട്ട് ഉണ്ടാവും. ജരാ മരണമോക്ഷായ മമാശ്രിത്യായ തന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ ഇവർ ബ്രഹ്മത്തിന്റെ തലത്തിലേക്ക് ഉയർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അവര് ബ്രഹ്മമാണെന്ന് പറയുമ്പോൾ
അവര് ഈ ബ്രഹ്മം 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിപ്പോ 7ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തിൽ എത്തുമ്പോഴാണ് ഈ ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ബ്രഹ്മം എന്ന് 8ാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആത്മാവിനെയും ബ്രഹ്മം എന്ന് പറയുന്നത്, നമ്മളൊരു ജീവാത്മാവിനെ അതിനെയും ബ്രഹ്മം എന്ന് പറയുമ്പോൾ അവര് ആത്മാവിന്റെ തലത്തിലേക്ക് ഉയർന്നു. അവർ ശരീര തലത്തിൽ നിന്ന് മുക്തരായിട്ടാണ് ബ്രഹ്മം എന്ന തലത്തിലേക്ക് ഉയരുന്നത്. ശരീരബോധത്തിൽ നിന്ന് അല്ലാതെ ആത്മാവിന്റെ തലത്തിലേക്ക് ഉയർന്ന ഒരു ജീവാത്മാവിനെയാണ് ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത്. ഇപ്പൊ വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്നത്, അതായത് എനിക്ക് വയസ്സാവണം എന്ന് ആഗ്രഹിക്കാത്ത, എനിക്ക് മരിക്കണം എന്ന് ആഗ്രഹിക്കാത്തവരാണ് എല്ലാവരും അല്ലെ. അങ്ങനെയുള്ളവരെ ബുദ്ധിമാന്മാരാണെങ്കിൽ അവരെന്ത് ചെയ്യും? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ആശ്രയിക്കുകയും ചെയ്തു. അങ്ങനെ അവര് ഏത് തലത്തിലേക്ക് ഉയരുന്നു? ഈ ശരീരബോധത്തിൽ നിന്ന് മാറി ആത്മാവിന്റെ തലത്തിലേക്ക് ഉയരുന്നു. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂത അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. അഭൗതികമായ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഭക്തിയുത സേവനം അല്ലെ. ഭൗതികമായ പ്രവർത്തനങ്ങള് ഈ ഭൗതിക ലോകത്ത് സുഖമായി ഇരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അഭൗതികം എന്ന് പറയുമ്പോൾ ആധ്യാത്മികമായിട്ടുള്ള, അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിക്കുന്ന, ആത്മാവിനെ സംബന്ധിക്കുന്ന, ആത്മാവിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. വാസ്തവത്തിൽ കൃഷ്ണാബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹരായുള്ളൂ. അപ്പൊ കൃഷ്ണാബോധത്തിലുള്ളവർ ബ്രഹ്മൻ എന്ന ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. കാരണം അവര് ശരീരബോധത്തിലോ ഈ ഭൗതിക ലോകത്തോ ജീവിക്കുന്നവരല്ല. അവര് ഭഗവാന്റെ ധാമത്തിലേക്ക് ഭഗവാന് വേണ്ടി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ടാണ് അവരെ ബ്രഹ്മൻ എന്ന് വിളിക്കുന്നത് അല്ലെ. അവര് നമ്മുടെ ശരീരബോധത്തിലല്ല ഉള്ളത്. സാധിഭൂതാദി ദൈവം മാം സാധിയത്നം ചെയ്യേ വിദുഹു പ്രയാണകാലേ പിചമാം തേ വിദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോ ഇത് അടുത്ത അധ്യായത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പായിട്ട് ഭഗവാൻ ഇട്ട ഒരു ശ്ലോകാണ്. അതായത് എന്താണ് ഇതിൽ പറയുന്നത്? സ അധിഭൂതം, എന്താണ്? സാധിഭൂത, അതിഭൂതം, അതിദൈവം, അതിയജ്ഞം, ഇതൊക്കെ ഭഗവാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും അല്ലെ. ദേവന്മാരുടെ എന്ന് പറയുമ്പോൾ അതിദൈവം അല്ലെ. സർവയജ്ഞങ്ങളുടെയും അധിയജ്ഞം ഭഗവാൻ പറഞ്ഞ് ഉപയോഗിച്ച വാക്കാണ്. അതായത് ദേവന്മാരുടെ എന്ന് പറയുമ്പോൾ അതിദൈവം, യജ്ഞങ്ങളുടെ സർവയജ്ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ അതിയജ്ഞം, പിന്നെ നിയന്താവായ ഭഗവാനാണ് ഭൗതിക പ്രപഞ്ചങ്ങളുടെ അല്ലെ. ഭൗതിക പ്രപഞ്ചങ്ങളുടെ എന്ന് പറയുന്നത് അതിഭൂതം. ഇങ്ങനെ 3 കാര്യങ്ങൾ ഇവിടെ ഭഗവാൻ എടുത്തു പറഞ്ഞു. ഇവരുടെയൊക്കെ നിയന്താവായ ഭഗവാനാണ് ഞാൻ, ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന കൺട്രോളറാണ് ഞാൻ, എന്റെ കൺട്രോളിലാണ് ഇവരൊക്കെ എന്ന് മനസ്സിലാക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും. അതായത് അവർ മരിക്കുമ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മരിക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ളവരെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും ഇതുപോലെ സർവയജ്ഞങ്ങളുടെയും അധിപതിയാണ് ഞാൻ എന്ന് മനസ്സിലാക്കുന്നവര് ഭഗവാനെ മരണസമയത്ത് ഓർക്കാൻ സാധിക്കും അവർക്ക്. ഇവിടെ ഭഗവാൻ പറഞ്ഞു വെച്ചാണ്. അടുത്ത അധ്യായത്തിലേക്ക് എത്തുമ്പോൾ അർജുനൻ ചോദ്യം ചോദിക്കുന്നത് ഇതേ ചോദ്യങ്ങളാണ്. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാബോധവാനാകാം എന്നതാണ് ഈ 7ാം അധ്യായത്തിന്റെ വിഷയം. കൃഷ്ണാബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട് ബദ്ധനായതെന്ന്. ഇപ്പോ കൃഷ്ണാബോധത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ ഭഗവാനെ മറന്നു പോയിട്ടാണ് നമ്മളിവിടെ ഈ ഒരു ബദ്ധ ജീവാത്മാവായിട്ട് അല്ലെ. ഈ ഓരോരോ ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് അല്ലെ. ഒരു ദിവസം ഒരു ബുദ്ധിമുട്ടാണ്, അടുത്ത ദിവസം വേറൊരു ബുദ്ധിമുട്ട്, അങ്ങനെയാണ് നമ്മളുടെ ജീവിതം പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ജീവിച്ചു പോകുന്നതിന്റെ കാരണം ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഏതിലേക്ക് വരണം? കൃഷ്ണാബോധത്തിലേക്ക് വരണം. ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ നമ്മൾ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവാൻ നമ്മൾ ഇത്രയും കാലം ഭഗവാനെ മറന്നായിരുന്നു ജീവിച്ചത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, साई गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा.